കഴിഞ്ഞ ദിവസം കർമ്മ ന്യൂസിൻ്റെ ഉടമസ്ഥൻ, പാർട്ണർ, MD എല്ലാമായിട്ടുള്ള വിൻസ് മാത്യുവിനെ മഹാഭാഗ്യവശാൽ ഒന്ന് വിളിക്കാനുള്ള അവസരം ലഭിച്ചു. അങ്ങനെ ഒരു അവസരം ലഭിക്കാൻ കാരണം കർമ്മ ന്യൂസിൽ നിരന്തരം ഞാൻ ഓരോ ദിവസവും ഫ്രീ ആകുമ്പോഴത്തേക്കും ഒരു മെസ്സേജ് 7, 8, 9, 10 മിനിറ്റ് ഉള്ളത് അയച്ചു കൊടുക്കാറുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോൾ അവരത് എഡിറ്റ് ചെയ്തിട്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ വലിയൊരു ബന്ധമുണ്ട് കുറേ വർഷങ്ങളായിട്ട്. കർമ്മ ന്യൂസ് അത്രയും ധന്യമാണ്, ദേശീയതയുടെ പര്യായമാണ്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, വികാരത്തിൻ്റെ പുറത്ത് സ്യൂഡോ സെക്കുലറിസം കാണിക്കാൻ, കുറേ ഹിന്ദുക്കളെ നല്ലത് പറയുക, കുറേ ക്രിസ്ത്യാനികളെ നല്ലത് പറയുക, കുറേ മുസ്ലിങ്ങളെ നല്ലത് പറയുക, പിന്നെ കുറേ ഹിന്ദുക്കളെ എതിർക്കുക, പിന്നെ ക്രിസ്ത്യാനികളെ എതിർക്കുക, മുസ്ലിങ്ങളെ എതിർക്കുക, അങ്ങനെയൊന്നുമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ വിൻസ് മാത്യു പറയും, വളരെ നന്നായിട്ട്. വളരെ വിൻസ് മാത്യുവിൻ്റെ കർമ്മ ന്യൂസിൽ പറയും, അതവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ് നല്ല ഗംഭീരമായിട്ട്. അപ്പോൾ ശരിക്കും ധാരാളം ഇൻ്റർവ്യൂ CV ആനന്ദബോസിൻ്റെ അതിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ കർമ്മ ന്യൂസിൽ അതൊരു ദേശീയ ചാനൽ മാതിരി, കേരളത്തിലെ മാമാ മാധ്യമങ്ങളും ജിഹാദി മാധ്യമങ്ങളും ഒന്നും കേന്ദ്രത്തിൻ്റെ നന്മകളൊന്നും ആരെയും അറിയിക്കാറില്ല. കർമ്മ ന്യൂസ് വളരെ ഭംഗിയായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ന്യൂസിലൂടെ അറിയിക്കാറുണ്ട്. അങ്ങനെ കർമ്മ ന്യൂസിലെ പ്രധാനപ്പെട്ട എന്ന് കർമ്മ ന്യൂസുകാർക്ക് തോന്നുന്ന, അതിന് പ്രത്യേകിച്ച് ക്രൈറ്റീരിയൻ ഒന്നുമില്ല, ഒരു 10-20 വാർത്തകളുടെ 10 സെക്കൻഡ്, 8 സെക്കൻഡ്, 7 സെക്കൻഡ് കട്ടിംഗ് എടുത്തിട്ട് ഒരുമിച്ച് ചേർത്ത് അമിത്ഷാക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം, കേന്ദ്ര ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്യാനായിട്ട്. കാരണം ദേശീയതയുടെ മുഖമുദ്രമായി മാറിയിരിക്കുന്ന കർമ്മ ചാനൽ ആരെയും പ്രീണിപ്പിക്കാനോ ആരെയും പീഡിപ്പിക്കാനോ ആരെയും എതിർക്കാനോ അല്ല, എല്ലാ ദേശത്തിനെ മാത്രം നോക്കിക്കൊണ്ട് കൃത്യമായിട്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും തിന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ അതേപോലെ തന്നെ പറയുകയും ചെയ്തു. കേരള ഗവൺമെൻറ് നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവർ പറയുന്നുണ്ട്. ആ രീതിയിൽ ഒരു നല്ല ചാനൽ, വളരെ വളരെ ഗംഭീരമായിട്ട് പ്രവർത്തിക്കുന്ന ചാനൽ, ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ, പ്രൊഫഷണലി പോകുന്ന ചാനൽ, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ CV ആനന്ദബോസിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ആനന്ദബോസും പറഞ്ഞു, ബാക്കിയുള്ളവർ പറഞ്ഞു. കർമ്മ ന്യൂസിന് ഡൽഹിയിലെ ഏതാണ്ട് ധാരാളം വ്യക്തികൾക്ക് കർമ്മ ന്യൂസ് അറിയാം, കൂടുതൽ മലയാളത്തിലുള്ളതാണ്, അപ്പോൾ മലയാളികൾക്ക് നല്ലോണം അറിയാം. ഇനി കേരളത്തിലെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ മലയാളികൾക്ക് കർമ്മ ന്യൂസിനെ കുറിച്ച് അറിഞ്ഞുകൂടെങ്കിലും ഡൽഹിയിൽ വളരെ പ്രചാരമുണ്ട് എന്ന് മാത്യുവിനെ അറിയിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇതുകൂടാതെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, ഈ CV ആനന്ദബോസ് എന്ന് പറയുന്ന മനുഷ്യനെക്കുറിച്ച് അത് സെപ്പറേറ്റ് പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ വളരെ കൂടുതൽ പറയാനില്ലാത്തത് കൊണ്ട് ഞാനത് അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നു. വളരെ ഗംഭീരമായിട്ടുള്ളത്, ഒരു മന്ത്രിസഭാ പുനഃസംഘടനയും വികസനവും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോൾ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഉണ്ടായപ്പോൾ, ഇദ്ദേഹത്തിനെ മന്ത്രിയാക്കാനുള്ള എല്ലാ എന്താ പറയുക നിർദ്ദേശങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിനെ വിളിച്ചറിയിച്ചത്, നിങ്ങൾ മന്ത്രിയാവണ്ട, മന്ത്രിമാരെക്കാളൊക്കെ ഉയരത്തിൽ നിൽക്കേണ്ട ഒരു മനുഷ്യനാണ് നിങ്ങൾ. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, ഇത് വിൻസ് മാത്യു തന്നെയാണ് എന്നോട് പറഞ്ഞത്. വിൻസ് മാത്യു പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. ഓ, ധൈര്യമായിട്ട് പറഞ്ഞോളാം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പെർമിഷൻ എടുത്തിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ CV ആനന്ദബോസിൻ്റെ കഴിവ് തെളിയിച്ചത് ഒരു അടിവരയിട്ട് പറയുന്ന ഒരു വരി കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറ്റ പൈസ ശമ്പളം വാങ്ങിക്കാതെ, ഓണറേറിയം വാങ്ങിക്കാതെയാണ് CV ആനന്ദബോസ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അവർ പലരും പറയാറുണ്ട്, ഈസ് നോട്ട് ടേക്കിംഗ് ഇവിടെ 1 rupee ആസ് എ ഓണറേറിയം ഓർ സാലറി എന്ന് പറയുന്നുണ്ട്. ആ മനുഷ്യൻ കഴിവ് തെളിയിച്ചത്, കൃത്യമായിട്ട് കഴിവ് തെളിയിച്ചത്, കൊറോണ അങ്ങ് അടിച്ചു എന്താ സ്പ്രെഡാവാൻ തുടങ്ങിയപ്പോൾ ഈ അന്തർ സംസ്ഥാന തൊഴിലാളികളെ അവരവരുടെ സംസ്ഥാനത്തിലേക്കും വീടുകളിലേക്കും എത്തിക്കാനുള്ള ചാർജ് ഏൽപ്പിച്ചത് ആനന്ദബോസിനെയാണ്. ആനന്ദബോസ് അത് പക്ക പെർഫെക്റ്റായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് ഡൽഹി സമീപ പ്രദേശങ്ങളിലും കേരളത്തിലുമുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളെ അവരവരുടെ പ്രദേശത്തേക്ക് എത്തിക്കുക, കേരളത്തിൽ നിന്ന് ബംഗാളിലേക്കും കേരളത്തിൽ നിന്ന് ആസാമിലേക്കും എത്തിക്കുന്ന ദൗത്യം, അത് അതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ഡൽഹിക്ക് ചുറ്റുമുള്ള ലക്ഷക്കണക്കിന് സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉത്തർപ്രദേശുകാരും ബീഹാറുകാരും ഒറീസക്കാരെയും അവരുടെ പ്രദേശത്തേക്ക് എത്തിക്കുക.
അത് വളരെ ഭംഗിയായിട്ട് ബീഹാറിലെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥും എല്ലാവരും കൂടി ചേർന്ന് വളരെ ഭംഗിയായിട്ട് സൈലൻ്റായിട്ട് ചെയ്തു. അതൊരു സബ്ജക്റ്റേ ആയില്ല പിന്നീട്, വളരെ ഗംഭീരമായിട്ട് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ കഴിവ് തെളിയിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞത്, നിങ്ങൾ മന്ത്രിയാവുന്നതിനേക്കാൾ ഉയരത്തിലാണ്. ഞാൻ പെട്ടെന്ന് ഓർത്തത് മൂന്ന് വ്യക്തികളെയാണ്. ഒന്ന്, യു എൻ ഒയിലെ ഭാരതത്തിൻ്റെ സ്ഥിര പ്രതിനിധിയായിട്ടുള്ള അക്ബറുദ്ദീൻ. അക്ബറുദ്ദീന് തുല്യം അക്ബറുദ്ദീൻ മാത്രമാണ്. അതൊരു തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, ശാന്തനാണ്, പലർക്കും അദ്ദേഹത്തിനെ അറിഞ്ഞുകൂടാ, അത്ര കപ്പാസിറ്റിയുള്ള പാർട്ടിയാണ്. പ്രത്യേകിച്ച് ലോകത്തിലുള്ള ഏത് പ്രശ്നങ്ങൾക്കും മുസ്ലിം രാജ്യങ്ങൾ ഭാരതത്തെ കുറ്റപ്പെടുത്തിയാൽ ഈ മുസ്ലിമായിട്ടുള്ള അക്ബറുദ്ദീൻ്റെ ഉത്തരമാണ് ലോക ജനതയ്ക്ക് സ്വീകരിക്കാൻ അവസരം കിട്ടുന്നത്. സ്ഥിര പ്രതിനിധിയാണ് കോൺഗ്രസ് ഉണ്ടായിരുന്ന കാലത്ത് മുതൽക്ക് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതൊന്ന്. രണ്ട്, ഭാരതത്തിനകത്തും പുറത്തും ഭാരതത്തിൻ്റെ സുരക്ഷ ഉറപ്പു വരുത്തുന്ന അജിത് ഡോവൽ എന്ന അവതാരം. അതേപോലെ ഒരു അക്ബറുദ്ദീനെ പോലെയും ഒരു അജിത് ഡോവലിനെ പോലെയും മൂന്നാമത്തെ ഒരു മനുഷ്യനായി മാറുന്നു നമ്മുടെ ഡോക്ടർ സി വി ആനന്ദബോസ്. അദ്ദേഹത്തിന് കൊടുക്കാൻ സാധ്യതയുള്ള ഉത്തരവാദിത്വം, സാധ്യതയുള്ളത്, ഇത് ഞാൻ കുറേ ആധികാരികമായിട്ട് ചോദിച്ചിട്ട് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം എൻ്റെ തോന്നലുകളും അഭിപ്രായങ്ങളും അല്ല, ആധികാരികമായിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്നത്. വേൾഡ് ഓവർ ഭാരതത്തിനകത്തുള്ളവരും ഭാരതത്തിന് പുറത്തുമുള്ള ജിഹാദികളും കുരിശു കച്ചവടക്കാരും കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഹിന്ദുക്കളും ഈ നാടിനെ അവഹേളിക്കാനായിട്ട് പല രാജ്യങ്ങളിലും അവിടുത്തെ ഭരണാധികാരികളെ പരോക്ഷമായിട്ട് സ്വാധീനിച്ചുകൊണ്ട് പറയുന്നതും പ്രചരിപ്പിക്കുന്നതുമായ കാര്യങ്ങളുടെ സത്യാവസ്ഥ അതാത് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വമാണ് ഡോക്ടർ സി വി ആനന്ദബോസിന് കൊടുക്കാൻ സാധ്യതയുള്ളത്. അതൊരു ഗംഭീര ഉത്തരവാദിത്വമാണ് അല്ലേ? ഭാരതത്തിനകത്തും പുറത്തും ഭാരതത്തെ നശിപ്പിക്കുന്നവരെ കൈകാര്യം ചെയ്യാൻ അജിത് ഡോവലും ഭാരതത്തെ അപകീർത്തിപ്പെടുത്താനായിട്ട് ഇറങ്ങി പുറപ്പെടുക്കുന്നവർക്കെതിരെ ഡോക്ടർ സി വി ആനന്ദബോസും കഴിവ് തെളിയിച്ചാലാണ്. ഈ മൂന്ന് പേരും സാധാരണ ജനതയ്ക്ക് നിങ്ങളുടെ മുമ്പിൽ എന്താ പറയുക, പുഷ്പാഭിഷേകം നടത്തത്തക്ക വിധത്തിൽ പ്രസിദ്ധരാകാൻ ആഗ്രഹിക്കുന്നവരല്ല, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ കണ്ടു കാണും തബ്ലീഗ് മർക്കസ് സമ്മേളനമൊക്കെ നടക്കുമ്പോൾ ആ പള്ളിക്ക് ഉള്ളിലേക്ക് പോലീസുകാർ പോലും വാണിംഗ് കൊടുത്തതിന് ശേഷം നേരെ നമ്മുടെ അജിത് ഡോവലൊക്കെ നടന്നു പോയതും 12-14 തീവ്രവാദികളെ, നാഗാ തീവ്രവാദികളെ ബർമ്മയിൽ നിന്ന് തൂക്കി പിടിച്ച് പൂച്ചക്കുട്ടിയെ കൊണ്ടുവരുന്ന മാതിരി തൂക്കി പിടിച്ച് കൊണ്ടുവന്നതും, അവിടെ 10-500 ഹിന്ദുക്കളെയും ബുദ്ധമതക്കാരെയും ഈ മുസ്ലിം തീവ്രവാദ റോഹിംഗ്യൻ തീവ്രവാദികൾ ബർമ്മയിൽ കൊന്നപ്പോൾ അതിനെ മുഴുവനും കുഴിച്ചെടുത്ത് അന്വേഷണം നടത്തി തിരിച്ച് കൊന്ന് തന്നെ തിരിച്ചു വന്നതും, അങ്ങോട്ട് ബർമ്മയിൽ കയറി അടിച്ച് പൊളിച്ച് തീർത്ത് വന്നതൊക്കെ അജിത് ഡോവലിൻ്റെയാണ്. ഈ ജമ്മു കാശ്മീർ കത്തുമ്പോഴും അവരുടെ ഇടയിൽ കൂടെ പോയത് അജിത് ഡോവലാണ്. ഞാൻ അജിത് ഡോവലിനെ കുറിച്ച് കുറേ അധികം പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ചൈനയിൽ പോയിട്ട് കാര്യങ്ങൾ നടത്താനും അമേരിക്കയിൽ പോയിട്ട് ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ നടത്താനും അതുപോലെ തന്നെ നമ്മളുടെ 2-3 ഗ്രാമങ്ങൾ നേപ്പാള് കൈയടക്കിയപ്പോഴത്തേക്ക് നേപ്പാളിൽ ചെന്ന് പറയേണ്ടത് പറയാനും ആ ഭരണാധികാരിയെ പോലും മാറ്റാനും കറക്റ്റായിട്ട് ചെയ്തതും അജിത് ഡോവലാണ്. ശരിക്കും സക്കീർ നായിക്കിനെ വെച്ചുകൊണ്ട് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കാൻ മലേഷ്യ ഉരുമ്പെട്ടപ്പോഴത്തേക്കും പാമോയിൽ തൽക്കാലം ഇറക്കുമതി ചെയ്യേണ്ട എന്ന് പറഞ്ഞ് മലേഷ്യയിലെ പ്രധാനമന്ത്രിയെ പോലും മാറ്റിയെടുക്കാൻ സാധിച്ചത് അജിത് ഡോവലിനാണ്. ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ പറയാം, എത്ര പറഞ്ഞാലും തീരില്ല. ഒരു പക്ഷേ രാജ്നാഥ് സിംഗ് ഇന്ത്യ ചൈന ബോർഡറിലേക്ക് പോകാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ 20 മണിക്കൂർ കൊണ്ട് രാജ്നാഥ് സിംഗിന് പകരം നരേന്ദ്രമോദിയെ അയച്ച് അവിടെ ലഡാക്കിൽ ചെന്ന് ശ്രീകൃഷ്ണൻ്റെ സുദർശന ചക്രമാണ് നമ്മളുടെ എംബ്ലം എന്ന് വരെ പറഞ്ഞ് അങ്ങനെയുള്ള സൈന്യങ്ങളെ പറഞ്ഞ് സിന്ധു നദിയിൽ പൂജ നടത്തി 20 മണിക്കൂർ കൊണ്ട് അത്രയും കൂടുതൽ തണുപ്പിലേക്ക് പ്രധാനമന്ത്രിയെ പറഞ്ഞയച്ച് തിരിച്ചു വന്നതും അജിത് ഡോവലാണ്. എണ്ണി പറയാം ഒരു മണിക്കൂർ അജിത് ഡോവലിനെ കുറിച്ച്. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച രണ്ടു പേരിൽ ഒന്ന് അക്ബറുദ്ദീൻ, അതുപോലെ തന്നെ രണ്ട് ഇദ്ദേഹം അജിത് ഡോവല്, മൂന്നാമതാളായിട്ട് മലയാളിയായിട്ടുള്ള സി വി ആനന്ദബോസ്. ഈ നാടിനെ, ഭാരത നാടിനെ മുടിപ്പിക്കാൻ സാധിക്കുന്ന കേരളത്തിന് ഭാരത നാടിനെ സംരക്ഷിക്കാനും സാധിക്കും. അതാണ് അതിൻ്റെ തെളിവ്. നമ്മളുടെ മഹാകവികളും നാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമികളും വിവേകാനന്ദൻ ഇവിടെ വന്ന് കേരളം ഭ്രാന്താലയം എന്ന് പറഞ്ഞു എങ്കിലും നാരായണ ഗുരുദേവന്റെ ധർമ്മ പത്രത്തിന് വിവേകോദയം എന്ന് പേര് കൊടുക്കാൻ കാരണവും ഭാരതത്തെ മാറ്റിമറിക്കാൻ കാരണവും വിവേകാനന്ദനാണ്.
വിമർശിച്ചതായിരിക്കാം എങ്കിലും പോസിറ്റീവ്. അങ്ങനെ ദുഷ്ടന്മാരുടെയും ദ്രോഹികളുടെയും പച്ച കള്ളം, നുണ, ചതി, വഞ്ചന, പറ്റിക്കല്, വ്യഭിചാരം സർവ്വതിൻ്റെയും പ്രതീകമായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന് തിരിച്ച് ഇതുമാതിരി സി വി ആനന്ദഘോഷിനെ പോലെയുള്ളവരെ കേന്ദ്രത്തിന് സമർപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് സുരേഷ് ഗോപിയെ പോലെയുള്ളവരെയും പറയാം, വി മുരളീധരനെ പോലെയുള്ളവർ, അവരൊക്കെ മന്ത്രിമാരായിട്ട് കുറേയധികം എനിക്ക് തോന്നുന്നു ഇനി ഒരു പക്ഷേ നമ്മുടെ ജേക്കബ് തോമസ് ഒക്കെ അങ്ങോട്ട് പോകുമായിരിക്കാം. അങ്ങനെ കുറേയധികം നന്മ നിറഞ്ഞവർ അവിടെ എത്തിയത് വളരെ നന്നായി അല്ലേ. അഭിമാനിക്കാം കേരളീയർക്ക്, മലയാളി മലയാളി പോലെ തോ ഹംകോ തോ പസന്ദ് കർ സക്തേ ഹേ അഭിമാൻ സേ സിർ തോ ഊപ്പർലേക്ക് ജാ സക്തേ ഹേ നീ താങ്ക് യു വെരി മച്ച് പ്രണാമം.